ശീർഷ മഹാശൈലം കാവൽ നിൽക്കും തപോവനം വിഭാണ്ഡകൻ മുനിപുങ്കവൻ വാണരുളിയിടും പുണ്യാശ്രമം. ഹരിണിയിൽ നിന്നുത്ഭവിച്ചൊരു തനയനഗ്നിപ്രഭോജ്വലൻ ഋഷ്യശൃംഗകുമാരൻ വാഴും പുണ്യമാം പൂങ്കാവനം. കനലിൽ നീട്ടിയ ഹേമം പോലെ ജ്വലിച്ചിടും മുനിനന്ദനൻ പരനെ കാണാ ഋഷികുമാരൻ ഋഷ്യശൃംഗ മനോഹരൻ. ഏതോ ശാപം തീ വിതച്ചോ രംഗരാജ്യം പുകയവേ മഴയൊഴിഞ്ഞു വിയർപ്പു പെയ്തു തപിച്ചുവോ ഭൂപാലകൻ. മുളച്ചിതിൽ ഒരു കറുക പോലും വരണ്ട ഭൂവിൽ ഇതുവരെ നിറമിഴിയുമായി തൊഴുകയുമായി വിറയാർന്നു നിന്നങ്കേശ്വരൻ. പരിഹാരമൊന്നേയൊന്നു മാത്രം വർഷഗംഗ പൊഴിഞ്ഞിടാൻ പരനെ കാണാ ഋഷികുമാരനെ കൊണ്ടുപോരണമെങ്കിലേ ഈ ശാപമൊഴിയൂ. അംഗരാജ്യം ഹരിത കോമളമായിടൂ. അയക്കൂ അതിനായി അതിമനോഹരി അങ്കനാമണി ഒന്നിനെ പ്രണയമോദി നടനമാടി കുമാരനെ വരുത്തണം. ശൃംഗാരൂപിണി വശ്യമോഹിനി വൈശാലിയേ അയക്കുവിൻ. വൈശാലിയവളുടെ കാമസായകമേറ്റ് വിസ്മിത നേത്രനായി നിന്നുപോയി മുനിനന്ദനൻ കളിയാടിയോ പ്രണയാർദ്രനായി. മെല്ലിയാശ്രമം വിട്ടുപോന്നു മനോഹരൻ സുരവന്ദിതൻ. ഋഷ്യശൃംഗ പദസ്പർശമേറ്റുധര പുളകിതാംഗിയായി ദേവദുന്ദുഭി വന്നിനാദം പ്രകമ്പനം കൊള്ളുകയായി. ആകാശസേതു പിളരുന്നു ഗംഗ തൻ വൻ പ്രവാഹമായി. മേഘതീർത്ഥത്തിൽ മുങ്ങി നീർനിളമന്ത്രമോതിടുന്നു ജപമന്ത്രമോതിടുന്നു. പെണ്ണിനെ പോലൊരുക്കേണം മണ്ണിനെ എന്നും വസുധൻ മാർച്ചുരന്നാലേ മക്കൾ വാഴൂ. കാടുവേണം മലകൾ വേണം നാടുകാവലിനായി. സർവം സഹയായി നിൽക്കും ക്ഷിതിയൊരു കാമധേനു. വസുന്ധരായ വിദ്മഹേ ഭൂതാധത്രായ ധീമഹി തന്നോ ഭൂമി പ്രചോദയാത്.